ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഗോതമ്പ് ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു പാത്രത്തിലേക്കിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ശർക്കരപ്പാനിയാട്ടി എടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1.25 കപ്പ് ഗോതമ്പ് പൊടിയാണ്. അത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ട് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു അരിപ്പയിലേക്ക് ഒരു 1.25 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ അപ്പസോഡ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി അരിച്ചെടുക്കാം. ഞാനിവിടെ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ ഗോതമ്പ് പൊടി അരിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനീയം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നല്ല മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കട്ടൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് നേരത്തെ ചേർക്കാൻ മറന്നു പോയതാണ്. ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മളത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം അതിലേക്ക് ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണ് നട്ട്സ് ഉള്ളത് വെച്ചാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. ഞാനിവിടെ ഒരടുപ്പത്ത് ഉപ്പ് ചൂടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിന്ന് ഇറക്കി കൊടുക്കാം. നമുക്കിന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.